ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ രാമ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. മാതാജി പ്രണാമം പ്രണാമം പ്രണാമം. എല്ലാവർക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിദായ കൃപാപ്രദായിനെ ഗൗരകദാമതായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാര നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത, ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ,
ഹരേ രാമ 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 ഹരേ ഹരേ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാധന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताई गौर परमानंदे, हरि हरि बोल. അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതി ബാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമ്മള് മൂന്നാമത്തെ അധ്യായം ശ്ലോകം 9. ഹരേ കൃഷ്ണ. ശ്ലോകം 9. ഓം നമോ ഭഗവതേ വാസുദേവായ. തുജ്യേ ധർമ്മകലാ സർഗേ നരനാരായണാവൃഷേ ഭൂതാത്മോപശമോപേദമകരോൽ ദുശ്ചരം തപഃ. തുജ്യേ ധർമ്മകലാ സർഗേ നരനാരായണാവൃഷേ ഭൂതാത്മോപശമോപേദം അകരോൽ ദുശ്ചരം തപഃ. തുജ്യേ ധർമ്മകലാ സർഗേ നരനാരായണാവൃഷേ ഭൂതാത്മോപശമോപേദം അകരോൽ ദുശ്ചരം തപഃ. നമുക്ക് വാക്കിന്റെ അർത്ഥം ഒന്ന് നോക്കാം. തുജ്യേ ആ ശ്രേണിയിൽ നാലാമതായി. ആ ശ്രേണിയിൽ, അതായത് ഭഗവാന്റെ ഒരു അവതാരങ്ങളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ശ്രേണിയിൽ നാലാമതായി ധർമ്മകല, രാജാവിന്റെ പത്നി, സർഗേ നരനാരായണ എന്നും പേരായ ഋഷി ഭൂത്വ സംഭവിക്കുന്ന ആത്മാ ഉപശമ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് ഉപേദം അഗരോധ് ഏറ്റെടുത്തു ദുശ്ശരം ഊർജ്ജസ്വലമായ തപഃ തപസ്യ. അതായത് വിവർത്തനം ശ്രീലപ്രഭുപാദിക്ക് ജയ്. 4ാം അവതാരത്തിൽ ഭഗവാൻ ധർമ്മരാജാവിന്റെ ഇരട്ടപുത്രന്മാരായി നരനും നാരായണനുമായി അവതാരമെടുത്തു. അങ്ങനെ ഇന്ദ്രിയ നിയന്ത്രണത്തിനായി കഠിനവും അനുകരണാർഹവുമായ തപസ്യകൾ അനുഷ്ഠിച്ചു. അപ്പോൾ ഓരോ അവതാരങ്ങളുടെ ഉദ്ദേശമുണ്ട്. ഇത് ഇന്ദ്രിയ നിയന്ത്രണത്തിനായി കഠിനവും അനുകരണാർഹവുമായ, ഭക്തർക്ക് അനുകരിക്കാൻ തക്കതായ തപസ്യകൾ അനുഷ്ഠിച്ചതാണ് നരനും നാരായണനുമായി ഇരട്ടപുത്രന്മാര്. ആര്? പ്രജാപതിയുടെ പുത്രന്മാരായിട്ട് നരനും നാരായണനുമായി ഭഗവാൻ അവതാരമെടുത്തു. അതാണ് പറയുന്നത്. തുജ്യേ ധർമ്മകലാസർഗേ. തുജ്യേ ആ ശ്രേണിയിൽ നാലാമതായി, നാലാമത്തെ അവതാരമാണ് പറയുന്നത്. തുജ്യേ ധർമ്മകലാസർഗേ നരനാരായണ ഋഷി, നരനാരായണന്മാരായിട്ട് ഋഷികളായിട്ട് ഭൂത്വാത്മോപശമോപേദം അഗരോൽ ദുശ്ചരം തപ. ഏറ്റവും കഠിനമായ ദുശ്ചരമായിട്ടുള്ള തപസ്യയെ മറ്റുള്ളവർക്ക് എങ്ങനെയാണോ ഏറ്റെടുക്കാൻ സാധിക്കുന്നത്, അല്ലെ ഭക്തന്മാർക്ക് അത് അനുകരിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ദുശ്ചരം, ഊർജസ്വലമായ, നമ്മൾ ദുശ്ചരം എന്ന് വെച്ചാൽ ബുദ്ധിമുട്ടല്ല, ഊർജസ്വലം, എങ്ങനെയായാലും അവർക്കത് അനുകരിക്കാൻ സാധിക്കണ തരത്തിലുള്ള തപസ്യോട് ഉള്ള ഒരു അവതാരമാണ് നരനാരായണ ഋഷി, നരനാരായണന്മാര്. ധർമ്മം സ്ഥാപിക്കാനായിട്ടും ധർമ്മം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും ഭഗവാന്റെ 4ാമത്തെ അവതാരം ധർമ്മ പ്രജാപതിയുടെയും മൂർത്തി ദേവി, അതെന്റെ ഭാര്യയുടെ പേരാണ് മൂർത്തി ദേവി, ധർമ്മ പ്രജാപതിയുടെയും മൂർത്തി ദേവിയുടെയും പുത്രന്മാരായിട്ടാണ് നരനാരായണന്മാര്.
അത് തന്നെയാണ് അർജുനനും ശ്രീകൃഷ്ണനും എന്നാണ് പറയുന്നത്. ഈ നരനാരായണന്മാര് എവിടെയുണ്ട്? ഇപ്പോഴും ബദരിക ആശ്രമത്തിലുണ്ടെന്നാണ് പറയുന്നത്. അവർക്ക് ഒന്നും അവസാനമില്ല. അവരിങ്ങനെ അവിടെ ബദരികാശ്രമത്തിൽ ഇപ്പോഴും തപസ് ചെയ്തുകൊണ്ട് ഇരിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോഴും ബദരികാശ്രമത്തിലുണ്ട് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ആത്മശാന്തിക്കായി അത്യന്തം ദുഷ്കരമായ ഭൂതാത്മോപശമോ ഭേദം അകരോൽ ദുശ്ചരം, എന്താണ്? നരനും നാരായണനെന്നും പേരായ ഋഷിമാരെ ഭൂത്വ അങ്ങനെ അവതരിച്ചു, ആത്മ ഉപശമ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട്, ഉപേദം നേട്ടത്തിനായി അകരോധ് പ്രതിജ്ഞ ചെയ്തു, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് എങ്ങനെ തപസ് അനുഷ്ഠിക്കാം എന്ന് മറ്റുള്ള ഭക്തന്മാർക്ക് അത് അനുകരണം ചെയ്യാൻ പറ്റിയ തപസ്യകൾ അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാന്റെ തന്നെ അവതാരമാണ് നരനാരായണൻ. നമ്മളിപ്പോ ഇതുപോലെ ചൊല്ലുമ്പോ തന്നെ അല്ലേ, ഏതാണ്? നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം, അല്ലെ? ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദീരയേത്. അവരെയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഭഗവാനെയും ഭക്തന്മാരെയും ഒക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് അവരുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും പറയാനും, പറഞ്ഞാല് അത് നിങ്ങൾക്ക് മനസ്സിലാവാനും സാധിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? മ്യൂട്ട് ചെയ്യാണ്ട്. ഹരേ കൃഷ്ണ, മ്യൂട്ട് ചെയ്ത് വയ്ക്കുക. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ഭക്തന്മാരുടെയും ഭഗവാന്റെയും കരുണ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് എന്തെങ്കിലും ഭഗവാന്റെ കാര്യങ്ങൾ പറയാനും, അത് പറഞ്ഞാല് മനസ്സിലാക്കാനും സാധിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ അനുഗ്രഹം വേണം. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് ആ ശ്ലോകം നോക്കാം. തുജ്യേ ധർമ്മകലാ സർഗേ നരനാരായണ വൃഷി ഭൂതാത്മോപശമോ ഭേദം അഗരോൽ ദുശ്ശരം തപഃ തുജ്യേ ധർമ്മകലാ സർഗേ നരനാരായണ വൃഷി ഭൂതാത്മോപശമോ ഭേദമകരോൽ ദുശ്ചരം തപഃ ഭൂതാത്മോപശമോ ഭേദമകരോൽ ദുശ്ചരം തപഃ. അവ മുറിച്ചു ചൊല്ലണേ. ഭൂതാത്മോപശമോ ഭേദം അകരോൽ ദുശ്ശരം തപ. ഒരുമിച്ച് ചൊല്ലുമ്പോ ഭൂതാത്മോപശമോ ഭേദം അകരോൽ ദുശ്ശരം തപഃ. രണ്ടാള് വായിച്ചു, മൂന്നാള് വായിച്ചോളൂ. ഇന്ദിര മാതാജി വായിച്ചോളൂ. ഭഗവാന്. ഓം നമോ ഭഗവതേ നാരായണ. തുര്യേ ധർമ്മകലാ സർഗേ നരനാരായണ വൃഷി ഭൂതാത്മോപശമോപേദാമകരോൽ ദുശ്ചരം തപഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ഞാൻ വായിക്കണ. ഹരേ കൃഷ്ണ. ധർമ്മകലാ സർഗേ നരനാരായണ വൃഷി ഭൂത്വാത്മോപശമോപേദമകരോൽ ദുശ്ചരം തപഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ വായിക്കട്ടെ? വായിച്ചോളൂ മാതാജി. അജിത മാതാജി. ഓം നമോ ഭഗവതേ വസുദേവായ. ധർമ്മകലാ സർഗേ നരനാരായണ വൃഷി ഭേദമകരോൽ ദുശ്ചരം തപഃ. പ്രതി മാതാജി ഒക്കെ എവിടെ പോയി? രാധ മാതാജി. തുര്യോ ധർമ്മകലാ സർഗേ നരനാരായണ വൃഷി ഭൂത്വാത്മാപശമോ ഭേദമകരോൽ ദുശ്ചരം തപഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി.
ചൊല്ലിക്കോ. തുര്യോ ധർമ്മകലാസർഗേ നരനാരായണാവൃഷി ഭൂത്വാത്മോ പശമോപേതം മകരോൽദുച്ചരം തപഃ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഇനി വിവർത്തനം ഒന്നുകൂടി നോക്കാം. 4ാമത് അവതാരത്തിൽ ഭഗവാൻ ധർമ്മരാജാവിന്റെ ഇരട്ടപുത്രന്മാരായി. ധർമ്മരാജാവിന്റെ ഭാര്യയുടെ പേരെന്താ പറഞ്ഞത്? ശ്രദ്ധിക്കുന്നുണ്ടാവല്ലോ. മൂർത്തിദേവി. ഹരേ കൃഷ്ണ. മൂർത്തിദേവി. അപ്പൊ ഇരട്ടപുത്രന്മാരായി നരനും നാരായണനുമായി അവതാരമെടുത്തു. നരൻ മനുഷ്യന്റെ രൂപ ഗുണത്തോടും നാരായണൻ എന്ന് പറയുന്നത് ശരിക്കും വിഷ്ണു, അതായത് ആദിനാരായണന്റെ അംശം തന്നെയാണ് നാരായണൻ. കൃഷ്ണൻ അർജുനന്മാരുടെ പുനർജന്മമാണെന്നും ഒക്കെ പറയപ്പെടുന്നു. ദേവി ഭാഗവതത്തിൽ അങ്ങനെ പറയപ്പെടുന്നുണ്ട്. നരൻ മനുഷ്യന്റെ, നാരായണൻ ഈശ്വരന്റെ തന്നെ അംശമായിട്ട്. അപ്പൊ മനുഷ്യധർമ്മത്തെയും ദിവ്യത്വത്തെയും പ്രതിനിധീകരിക്കുന്ന നരനാരായണനായിട്ട് ഭഗവാൻ ഇരട്ട പുത്രന്മാരായിട്ട് ധർമ്മരാജാവിന്റെയും മൂർത്തി ദേവിയുടെയും പുത്രന്മാരായി ഭഗവാൻ അവതാരമെടുത്തു. ഇപ്പൊ ശരിക്കും ഒരു അവതാരങ്ങളുടെ ഇങ്ങനെ പേരുകൾ പറഞ്ഞു പോണുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം ഓരോ അവതാരത്തിന് വിശദമായിട്ട് ഭാഗവതത്തിൽ തന്നെ പറയും. അങ്ങനെ ഇന്ദ്രിയ നിയന്ത്രണത്തിനായി കഠിനവും നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്ത്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട്. അങ്ങനെ അതിനുള്ള കഠിനവും അനുകരണാർഹവും മറ്റുള്ള ഭക്തന്മാർക്ക് ഇത് അനുകരിക്കാൻ സാധിക്കുന്ന വിധത്തിലായ തപസ്യകൾ ആരനുഷ്ഠിച്ചു? നാരായണ ഋഷിമാര്. നരനാരായണ അവതാരം. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. മാനവരുടെ ഏക കർത്തവ്യമായ അതീന്ദ്രിയ സാക്ഷാത്കാര തപസ്യ, മാനവര് അതായത് നമ്മളുടെ ബദ്ധാത്മാക്കളുടെ ഏക കർത്തവ്യം, നമ്മള് കുറെ ജീവിക്കാൻ വേണ്ടിയിട്ട് കിടന്ന് പണിയെടുത്ത് കഷ്ടപ്പെട്ട് ഓടി നടക്കലല്ല നമ്മുടെ കർത്തവ്യം. നമ്മുടെ കർത്തവ്യം എന്താണ്? അതീന്ദ്രിയ സാക്ഷാത്കാരം. ഭഗവാനെ എന്നിലേക്ക് എത്തുക, അതാണ് നമ്മുടെ കർത്തവ്യം അല്ലെ ലക്ഷ്യം. അത് മനസ്സിലാക്കാതെയാണ് നമ്മൾക്ക് മനുഷ്യ ജന്മം കിട്ടിയിട്ടും നമ്മള് ഓടി നടക്കുന്നത്. ആ അതീന്ദ്രിയ സാക്ഷാത്കാര തപസ്യയെ സ്വമേധയ അംഗീകരിക്കണമെന്ന് ഋഷഭരാജൻ അദ്ദേഹത്തിന്റെ പുത്രന്മാരോട് ഉപദേശിച്ചു. നമ്മെ അഭ്യസിപ്പിക്കാൻ ഉതകുന്ന രീതിയിൽ, മാതൃകാപരമായ രീതിയിലാണ് ഭഗവാൻ സ്വയം അപ്രകാരം പ്രവർത്തിച്ചു കാണിച്ചത്. ഭഗവാൻ അങ്ങനെ പ്രവർത്തിച്ചു കാണിച്ചത് തന്നെ നമ്മൾക്കത് അനുകരിക്കാൻ സാധിക്കും എന്നുള്ളത് കൊണ്ടാണ്. ഭഗവാൻ വിസ്മൃതാത്മാക്കളോട്, എന്തുകൊണ്ടാണ് ഇവിടെ വിസ്മൃതാത്മാക്കൾ എന്ന് പറയാൻ കാരണം? മരിക്കാത്തവര്. വിസ്മൃതാത്മാക്കള്, ഭഗവാനെ മറന്നവര്. ഹരേ കൃഷ്ണ. വിസ്മരിച്ചവര്, മരിച്ചവരല്ല. വിസ്മരിക്കുക എന്ന് വെച്ചാൽ മറന്നവര്, ഭഗവാനെ മറന്നു ഉള്ള ആത്മാക്കളോട്. എന്നിട്ടും ഭഗവാൻ എന്തുണ്ട്? അതീവ കരുണയുള്ളവനാണ്. ഭഗവാന്റെ നാമം ചൊല്ലി ഭഗവാനിൽ എത്തിപ്പെടണം എന്ന് ഉള്ള ആ ലക്ഷ്യം നമ്മൾ മറന്നിട്ട് നമ്മളുടെ ഇന്ദ്രിയ സുഖത്തിനനുസരിച്ച് ഓരോ പ്രവർത്തികൾ ചെയ്ത് ഈ ത്രിഗുണങ്ങളിലെ ബന്ധനസ്ഥരായിട്ട് നമ്മ ഇവിടെ കിടന്ന് ഭവസാഗരത്തില് കഷ്ടപ്പെടുകയാണ് അല്ലെ. അത് മറുകരെത്തിക്കാനുള്ള തോണിയാണ് നമ്മുടെ ശരീരം എന്നുള്ളത് പോലും മറക്കുകയാണ്. അതുകൊണ്ടാണ് വിസ്മൃത ആത്മാക്കളോട്, ഇത് ഭഗവാന്റെ ഒരു അംശമായിട്ടുള്ള ഈ ആത്മാവ് ഭഗവാനെ തന്നെ മറന്നുപോയി. ആ വിസ്മൃത ആത്മാക്കളോട് അതീവ കരുണയുള്ളവനാണ് ഭഗവാൻ. എന്നിട്ടും നമ്മളോട് അതീവ കാരുണ്യമുണ്ട്. ആകയാൽ ഭഗവാൻ സ്വയം അവതരിക്കുകയും ഓരോ ധർമ്മവും സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ തന്നെ സ്വയം അവതരിക്കുകയും ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ബദ്ധാത്മാക്കളെ ഭഗവത് ധാമത്തിലേക്ക് മടക്കി വിളിക്കാനായി അദ്ദേഹത്തിന്റെ സൽപുത്രരെ പ്രതിനിധികളായി അയക്കുകയും ചെയ്തു. ഇതെല്ലാം ഭഗവാന്റെ മക്കളാണ്. പക്ഷെ നമ്മുടെ വീട്ടിൽ തന്നെ 5 തരത്തില് നമ്മൾക്ക് മക്കളായി വരുന്നതാണ് പറയുക. ഒന്ന് എന്താണ്? നമ്മളുടെ മുന്നത്തെ നമ്മളുടെ ശത്രുക്കള്, പല ജന്മങ്ങളിലായിട്ട് നമ്മുടെ ശത്രുക്കളുള്ളവര് പുത്രന്മാരായി വരും. അതാണ് അവർക്ക്
മാതാപിതാക്കളോട് ഇത്ര ദേഷ്യം ഇതൊക്കെ വരുന്നത് ശത്രുക്കള് പുത്രന്മാരായി വരാം. പിന്നെന്ത് വരാം? നമ്മുടെ കർമ്മഫലങ്ങൾക്കനുസരിച്ച് അവര് നമ്മളോട് എതിർപ്പ് കാണിച്ചുകൊണ്ടുള്ള അങ്ങനെയുള്ള നമ്മൾ അതേപോലെ കർമ്മം ചെയ്തിട്ടുണ്ടാവും കഴിഞ്ഞ ജന്മങ്ങളിൽ. അപ്പൊ അതിനനുസരിച്ച് നമ്മളെ പകരം വീട്ടാൻ വേണ്ടിയിട്ടുള്ള മക്കള് ഉണ്ടാവാം. പിന്നെന്താണ്? ഒരു വളരെ അലസരായിട്ടുള്ളത്, ഒന്നും ചെയ്യില്ല, അവരെ ധർമ്മം പോലും ചെയ്യാത്ത അലസരായിട്ടുള്ള മക്കള് ഉണ്ടാവാം. അങ്ങനെ 3 തരം. പിന്നെ ഏതാണ് പറയുക? നമ്മള് നല്ല പുത്രന്മാരുണ്ടാവാം, നമ്മുടെ കർമ്മത്തിനനുസരിച്ചുള്ള നല്ല പുത്രന്മാര് ഉണ്ടാവാം. അങ്ങനെ പിന്നെ നമ്മൾ പൈസ വല്ലവർക്കും കൊടുക്കാനുണ്ടെങ്കിൽ, നമ്മൾ പല ജന്മങ്ങളിലായിട്ട് പലർക്കും പൈസ വാങ്ങിച്ചിട്ട് തിരിച്ചു കൊടുക്കാതെ ഉണ്ടെങ്കിൽ അതെല്ലാം വീട്ടാനായിട്ട് മേടിക്കാനായിട്ടുള്ള മക്കള്, അതായത് എത്ര കൊടുത്താലും അവര് ഉള്ള അച്ഛൻ്റെ അമ്മയുടെയും പൈസ ഒക്കെ തീർക്കാൻ വേണ്ടിയിട്ടുള്ള മക്കള്. അതെന്തായിരിക്കും? കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ അവരിൽ നിന്ന് പൈസ കടം വാങ്ങിച്ചിട്ടുണ്ടാവുക, അവർക്ക് കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പൊ അങ്ങനെ അപ്പൊ നമ്മളുടെ ഇങ്ങനെയുള്ള മക്കള് നമ്മുടെ വീട്ടിൽ വന്ന് ജനിക്കുമ്പോള് ഒരു കാരണവുമില്ല, ഒരു ഇതും ഇല്ലാണ്ട് എനിക്ക് മാത്രം എന്താ ഇങ്ങനത്തെ മക്കളായി പോയി എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കിടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് പറയുന്നത്. ഇതൊക്കെ ശാസ്ത്രങ്ങളിൽ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെ 5 തരത്തിലുള്ള മക്കള് നമ്മുടെ വീട്ടിൽ വന്ന് പിറക്കാം. അതില് വളരെ വിരളമായിട്ടാണ് സൽപുത്രന്മാര് വന്ന് പിറക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ കർമ്മഫലം അല്ലെന്നിട്ട് നമ്മൾ ചെയ്തു വെച്ചതിനുള്ളതാണ് നമ്മൾക്ക് വീട്ടണേന്ന് പറയേണ്ട കാര്യമുള്ളൂ. അതെല്ലാം സഹിച്ച് നന്നായിട്ട് പറഞ്ഞ് പിന്നെ നമ്മുടെ ഭഗവാനോടുള്ള ആ സമീപനം അനുസരിച്ച് നമ്മുടെ വീട്ടിൽ സ്വസ്ഥത നമുക്ക് തന്നെ വരുത്താം. അവരെ നല്ല വഴിയിലേക്ക് തിരിച്ചു വിടാനും നമ്മളുടെ ഈ ഒരു മനുഷ്യജന്മത്തിന്റെ കർമ്മം കൊണ്ട് മാറ്റാൻ സാധിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ അതുകൊണ്ട് വിഷമിക്കേണ്ട എന്നാണ് പറയുന്നത്. ബദ്ധാത്മാക്കളെ ഭഗവത് ധാമത്തിലേക്ക് മടക്കി വിളിക്കാനായി അദ്ദേഹത്തിന്റെ സൽപുത്രരെ പ്രതിനിധികളായി അയക്കുകയും ചെയ്യും. ചില കുട്ടികള് ജനിക്കുമ്പോ തന്നെ അച്ഛനും അമ്മയ്ക്കും ഒന്നും ഭഗവാന്റെ ചിന്തയൊന്നും ഇല്ലെങ്കിലും അവര് ചിലപ്പോ നല്ല കുട്ടികളായിട്ട് വന്ന് പിറക്കും. അപ്പൊ അവരെ കൊണ്ട് മറ്റുള്ള അച്ഛനും അമ്മയുടെയും ഒക്കെ പേര് കീർത്തി ഉണ്ടാക്കും. അതുപോലെ സൽപുത്രരെ പ്രതിനിധികളായി അയക്കുകയും ചെയ്തു. ഈ അയോയുഗത്തിലെ പതിതാത്മാക്കളോടുള്ള സവിശേഷ കാരുണ്യം പ്രകടമാക്കാനായി സമീപകാലത്തെ ശ്രീ ചൈതന്യ മഹാപ്രഭു അവതരിച്ചു. എന്താണ്? ഈ സങ്കീർത്തനവും അതേപോലെ ഭഗവാൻ അവതരിച്ച് ഭഗവാന്റെ ലീലകളാടിയ ആ സ്ഥലങ്ങളൊക്കെ നാശം വന്നു പോയപ്പോഴാണ് ചൈതന്യ മഹാപ്രഭു ഗോസ്വാമിമാരൊക്കെ ഇവിടെ അവതരിച്ച് അതൊക്കെ വീണ്ടെടുത്ത് നമ്മളെ വീണ്ടും ഭഗവാനിലേക്ക് അടുപ്പിക്കാനുള്ള വഴികളൊക്കെ ചെയ്തത് ഭഗവാന്റെ തന്നെ ഓരോ അവതാരങ്ങളാണ്. അപ്പൊ സമീപകാലത്ത് 500 വർഷമായിട്ടുള്ളൂ. അത് സമീപകാലത്ത് ശ്രീ ചൈതന്യ മഹാപ്രഭു അവതരിച്ചു, രാധാറാണിയുടെ ഭാവത്തില് അവതരിച്ചു. ഹിമാലയ പർവ്വത നിരകളിലെ ബദരി നാരായണനെ ഇപ്പോഴും ജനങ്ങൾ ആരാധിക്കുന്നു. അതാണ് പറഞ്ഞ ബദരികാശ്രമത്തില് ഈ നരനാരായണന്മാരെ ഇപ്പോഴും ആരാധിക്കുന്നു. അവരാ പർവ്വത നിരകളില് ഇപ്പോഴും തപസ്സിൽ വർത്തിക്കുന്നു. ശ്ലോകം 10. ഓം നമോ ഭഗവതേ വാസുദേവായ. പഞ്ചമ എന്ന് വെച്ചാൽ എന്താണ്? പഞ്ചമ കപിലോ നാമ സിദ്ധേശ കാല വിപ്ലുതം പ്രോവാജാസുയേ സാഖ്യം തത്വഗ്രാമ വിനിർണയം. പഞ്ചമ കപിലോ നാമ സിദ്ധേശ കാല വിപ്ലുതം പ്രോവാജാസുയേ സാഖ്യം തത്വഗ്രാമ വിനിർണയം. കപിലൻ എന്ന് പറയുമ്പോ തന്നെ നമുക്ക് പറയാം കപില സിദ്ധാന്തം അല്ലെ. കപില നാമത്തിലെ 5ാമതായിട്ട് കപിലോ നാമ, പഞ്ചമ 5ാമത്തെ കപില നാമ സിദ്ധേശ പരിപൂർണരിൽ ഉത്കൃഷ്ടനായ. ഭഗവാന്റെ അംശാവതാരമായിട്ട് പരിപൂർണരിൽ ഉത്കൃഷ്ടനായ കാല വിപ്ലുതം നഷ്ടപ്പെട്ടു.
പ്രേവാച അരുളി ചെയ്തു. ആസുരായേ ആസുരി എന്ന ബ്രാഹ്മണന് സാഖ്യം ഭൗതിക ശാസ്ത്രം അധ്യാത്മശാസ്ത്രം ശാസ്ത്രം തത്വഗ്രാമ സൃഷ്ടിഘടകങ്ങളുടെ വിനിർണയം വിശദീകരണം എല്ലാ സൃഷ്ടിഘടകങ്ങളുടെയും വിശദീകരണമായിട്ടുള്ള കപില ശാസ്ത്രം അല്ലെ സാഖ്യശാസ്ത്രം അത് നമുക്ക് നൽകിയതാണ് കപിലമുനി. പക്ഷെ അതെന്ത് വിപ്ലുതം, അത് കുറെ നാൾ കഴിഞ്ഞപ്പോ കാലത്തിനനുസരിച്ച് അത് നഷ്ടപ്പെട്ടു. പക്ഷെ പ്രേവാച ആർക്ക് അരുളി ചെയ്തിട്ടുണ്ടായിരുന്നു? ആസുരായേ, ആസുരി എന്ന ബ്രാഹ്മണന് ആ സാഖ്യശാസ്ത്രം അതിഭൗതിക ശാസ്ത്രം അധ്യാത്മശാസ്ത്രം അരുളി ചെയ്തിട്ടുണ്ടായിരുന്നു. ആർക്ക്? ആസുരി എന്ന ബ്രാഹ്മണന് അരുളി ചെയ്തിരുന്നു. അതായത് അഞ്ചാമതായി കപിലൻ എന്ന പേരായ മഹാപണ്ഡിതൻ ആരായിരുന്നു? കപിലോ നാമ സിദ്ധേശ, ഏറ്റവും പണ്ഡിതനായിട്ടുള്ള ഒരു മഹാപണ്ഡിതൻ, മഹാസിദ്ധൻ. ആ മഹാസിദ്ധനായ കപിലദേവൻ 25 തത്വങ്ങളുള്ള സാഖ്യശാസ്ത്രം അത് ആസുരി എന്ന ബ്രാഹ്മണന് ഉപദേശിച്ചു കൊടുത്തിരുന്നു. അപ്പൊ അതിനനുസരിച്ച് അത് നഷ്ടപ്പെട്ടു. എന്നാലും ആസുരി എന്ന ബ്രാഹ്മണന് അത് അദ്ദേഹം പറഞ്ഞു കൊടുത്തിരുന്നു. തത്വഗ്രാമം മൊത്തം സൃഷ്ടിഘടകങ്ങളുടെ വിനിർണയം, എല്ലാ സൃഷ്ടികളുടെയും വിശദീകരണം കപിലോപദേശം എന്നൊക്കെ നമ്മൾ ഇനി അടുത്ത അധ്യായങ്ങളിൽ ഇതൊക്കെ വിശദമായിട്ട് പറയും. ഇപ്പൊ ജസ്റ്റ് ഒന്ന് ഓരോ അവതാരങ്ങളെ പറ്റി ഓരോ ശ്ലോകത്തിലൂടെ പറയുന്നു. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് നോക്കാം. വിവർത്തനം. കപില ഭഗവാൻ എന്ന നാമധേയത്തോടു കൂടിയ 5ാം അവതാരം പൂർണ്ണ അഭിജ്ഞരായ ജീവാത്മാക്കളിൽ ഉത്കൃഷ്ടനാകുന്നു. ജീവാത്മാക്കളിൽ ഏറ്റവും ഉത്കൃഷ്ടനായ മഹാസിദ്ധനായ കപിലദേവൻ സൃഷ്ടി ഘടക പദാർത്ഥവും അതിഭൗതിക ശാസ്ത്രവും സംബന്ധിച്ച ജ്ഞാനം ആസുരി ബ്രാഹ്മണന് അദ്ദേഹം നൽകി. കാലക്രമേണ ഈ ജ്ഞാനം നഷ്ടപ്പെട്ടു. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഒന്നും കൂടി വായിക്കുമ്പോ ഇപ്പൊ ശരിക്കും മനസ്സിലാവും. പഞ്ചമ കപിലോ നാമ സിദ്ധേശ കാല വിപ്ലുതം പ്രോവാചസുയേ സാഖ്യം തത്വഗ്രാമ വിനിർണയം പഞ്ചമ കപിലോ നാമ സിദ്ധേശ കാല വിപ്ലുതം പ്രോവാചസുയ സാഖ്യം തത്വഗ്രാമ വിനിർണയം. അപ്പൊ നഷ്ടപ്പെട്ടു എന്നുള്ളതിനെ ഏത് വാക്കാണ്? സിദ്ധൻ, മഹാസിദ്ധൻ എന്നുള്ളതിന് സിദ്ധേശ അല്ലേ? ആസുരി എന്ന ബ്രാഹ്മണനെ പ്രോവാചസൂയേ സാഖ്യം തത്വഗ്രാമ വിനിർണയം. പഞ്ചമ കപിലോ നാമ സിദ്ധേശ കാല വിപ്ലുതം പ്രോവാചസൂയെ അരുളി ചെയ്തിരുന്നു. സാഖ്യം ഈ ഇത്രയും അതിഭൗതിക ശാസ്ത്രം അരുളി ചെയ്തിരുന്നു. ആർക്ക്? ആസുരി എന്ന ബ്രാഹ്മണന്. അപ്പൊ ഒന്ന് നേരത്തെ വായിക്കാത്തൊരു തങ്കമാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. പഞ്ചമ കപിലോ നാമ സിദ്ധേശ കാല വിപ്ലുതം പ്രോവാച സാഖ്യം തത്വഗ്രാമ വിനിർണയം. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി, ഞാൻ വായിക്കട്ടെ മാതാജി? വത്സല മാതാജി വായിച്ചോളൂ. അത് കഴിഞ്ഞ വസന മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പഞ്ചമ കപിലോ നാമ സിദ്ധേശ കാല വിപ്ലുതം പ്രോവാചാസുരയെ സാഖ്യം തത്വഗ്രാമ വിനിർണയം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.
പഞ്ചമ കപിലോ നാമ സിദ്ധേശ കാലവിപ്ലുതം പ്രോവാചാസുരയെ സാക്യം തത്വഗ്രാമ വിനിർണയം. ഹരേ ഇതില് കൃഷ്ണ. പ്രവാചാസുയ എന്നുള്ളൂ അല്ലെ? ശരിക്കും അസുരയെ അസുരായെ പ്രവാചാസുരയെ സാഖ്യം തത്വഗ്രാമ വിനിർണയം. വായിച്ചോട്ടെ. ഭാരതി മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പഞ്ചമാത് കപിലോ നാമ സിദ്ധേശ കാല വിപ്ലുതം പ്രോവാചാസുയയെ സാഖ്യം തത്വഗ്രാമ വിനിർണയം. ഹരേ കൃഷ്ണ മാതാജി. പിന്നെ ആരാ ചോദിച്ചത്? വായിച്ചോട്ടെ എന്ന്. വായിച്ചോട്ടെ മാതാജി. ഞാൻ അയച്ചിന് മാതാജി. രാജി മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. പഞ്ചമ കപിലോ നാമ സിദ്ധേശ കാല വിപ്ലുതം പ്രോവാചാസുയേ സാഖ്യം തത്വഗ്രാമ വിനിർണയം. ഹരേ കൃഷ്ണ. ഹരേ അപ്പൊ കൃഷ്ണ. 7:09 നമ്മുടെ ഈ ഗ്രൂപ്പില് ശ്ലോകം പഠിക്കാൻ വേണ്ടിയിട്ട് കേറണുണ്ട്. അപ്പൊ എല്ലാരും കേറി. അപ്പൊ ഇപ്പളായി പിന്നെ ശ്ലോകമൊക്കെ ഏറ്റവും നന്നായിട്ടൊക്കെ ചൊല്ലണുണ്ട് എല്ലാരും. അപ്പൊ അതുകൊണ്ട് 7:09 കേറി ഒരു 7:45 15 മിനിറ്റ് ശ്ലോക പാരായണത്തിന് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് എല്ലാരും കേറി ശ്ലോകം പഠിക്കാൻ നോക്കാട്ടോ. ഹരേ കൃഷ്ണ. പ്രസന്ന മാതാജിയും വസന്ത മാതാജിയും അവരൊക്കെ ലീഡ് ചെയ്തുകൊണ്ട് ശ്ലോക പഠനം നടക്കുന്നുണ്ട്. അപ്പൊ എല്ലാരും ഒരു 7:50 എന്നുള്ളത് 7:30 കയറിയാല് ശ്ലോകം എല്ലാവർക്കും വായിക്കാനുള്ള അവസരം കിട്ടും. ആ ഇതിലെന്നെ 7:30 തുടങ്ങി 7:45 വരെ അവര് എല്ലാവർക്കും ചാൻസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് വായിക്കുമ്പോഴും മറ്റുള്ളവർ വായിക്കുമ്പോഴും അത് കേട്ട് വരുമ്പോ പെട്ടെന്ന് ഭഗവത് അങ്ങനെയാണ്. നമ്മൾക്ക് അറിയണമെന്നൊന്നുമില്ല. ഭഗവാൻ ഇങ്ങോട്ട് നമ്മുടെ അജയത്തേക്ക് വന്നോളും. അപ്പൊ വായിക്കുമ്പോ അതിന് സന്തോഷവും തോന്നും. വായിക്കാൻ വേഗം കിട്ടുകയും ചെയ്യും. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. മൊത്തം സൃഷ്ടിഘടകങ്ങൾ 24 ആകുന്നു. നമ്മള് പറഞ്ഞതാണ് അല്ലെ? പഞ്ചഭൂതങ്ങൾ തുടങ്ങിയുള്ള 24 25 മനസ്സടക്കമുള്ളത് പറഞ്ഞതാണ്. സാഖ്യ ദർശനത്തിൽ അവ ഓരോന്നിനെ കുറിച്ചും സുവ്യക്തവും സവിസ്തരവും വിശദമാക്കിയിരിക്കുന്നു. അതാണ് കപില ദർശനം, സാഖ്യ ദർശനം. അതിൽ വിശദമായിട്ട് ഇതെല്ലാം വിശദമാക്കിയിരിക്കുന്നു. യൂറോപ്യൻ പണ്ഡിതന്മാർ സാഖ്യ സിദ്ധാന്തത്തെ അതിഭൗതിക ശാസ്ത്രം എന്ന് വിശേഷിപ്പിക്കുന്നു. യൂറോപ്യൻ പണ്ഡിതന്മാർ വരെ അത് നോക്കിയിട്ട് ഇത്രയും അതിഭൗതികം ശാസ്ത്രം എന്ന് വിശേഷിപ്പിക്കുന്നു. സാഖ്യത്തിന്റെ ശബ്ദോൽപത്തി, വിഷയമായ അർത്ഥം, ഭൗതിക ഘടക അപഗ്രഥനത്തിലൂടെ വളരെ സ്പഷ്ടമായി വിവരിക്കുന്ന ഒന്നാണ്. അവതാര ശ്രേണിയിൽ 5ാമത് എന്ന് വിശേഷിപ്പിക്കുന്ന കപില ഭഗവാനാൽ ആദ്യമായി സാഖ്യ ദർശനം പൂർത്തീകരിക്കപ്പെട്ടു. സാഖ്യ ദർശനം എഴുതിയതാണ് കപില ദേവൻ. കൃഷ്ണ ഉള്ളു അതില്. ശ്ലോകം 11. ഷഷ്ടം അത്രേരപത്യദം വൃത പ്രാപ്ത്യോനസൂയയ അന്വേഷകീം വളർഗായ പ്രഹ്ലാദാദിഭ്യ ഊജിവാൻ. ഷഷ്ടം മഹർഷിയുടെ പുത്രനായിട്ട് 6ാമത്തെ പുരുഷാവതാരം. ഷഷ്ടം അത്രേരപത്യദം വൃത പ്രാപ്ത്യോനസൂയയ. അനസൂയയുടെയും അത്രി മഹർഷിയുടെയും പുത്രനായിട്ട് അന്വേഷകി മലർഗായ പ്രഹ്ലാദാദിഭ്യ ഊജിവാൻ. ഹരേ കൃഷ്ണ. പ്രഹ്ലാദാദിഭ്യ പ്രഹ്ലാദനും മറ്റുള്ളവർക്കും ഊജിവാൻ അരുളി ചെയ്തു. പ്രഹ്ലാദാദിഭ്യ ഊജിവാൻ. ഹരേ കൃഷ്ണ. ഷഷ്ടം 6ാമത്തെ അത്രയുടെ അപത്യത്വം, പുത്രത്വം അതായത് വംശത്തിനാണ് അപത്യം. അപത്യത്ത അല്ല, മക്കളില്ലാത്ത ഒരവസ്ഥയ്ക്ക് എന്താ പറയാ? അനപത്യം. കേട്ടിട്ടില്ലേ? അപത്യം അതിന്റെ വിപരീതമായിട്ട് വരും അനപത്യം. ഇത് അപത്യത്വം, പുത്രത്വം. വൃദ്ധ പ്രാർത്ഥിച്ചതിനാൽ പ്രാപ്തമാക്കി. അനസൂയയ ഇന്ദ്രിയ വിഷയത്തിൽ അലർക്കായ
അലർക്കനോട് പ്രഹ്ലാദ ആദിഭ്യ മറ്റുള്ളവർക്കും ഊജിവാൻ വിവർത്തനം. അത്രി മഹർഷിയുടെ പുത്രനാണ് 6ാമത്തെ പുരുഷാവതാരം. ഒരവതാരത്തിനായി പ്രാർത്ഥിച്ച അനസൂയയുടെ ഗർഭപാത്രത്തിൽ നിന്നും അദ്ദേഹം ജന്മമെടുത്തു. അലർക്കനും പ്രഹ്ലാദനും മറ്റുള്ളവർക്കും യദു, ഹൈഹായ തുടങ്ങിയവർക്കും അതീന്ദ്രിയ വിഷയങ്ങൾ അദ്ദേഹം അരുളി ചെയ്തു. അതാണ് ദത്താത്രേയ അവതാരം. ദത്താത്രേയ അവതാരമാണ് അവിടെ പറയണത്. നമുക്ക് ശ്ലോകം ഒന്ന് വായിച്ചു നോക്കാം. ഭാവാർത്ഥം നാളെ നോക്കാം, അല്ലെ സമയം ഉണ്ടാവില്ല. ഷഷ്ടം അത്രേരപത്യതം വൃഥാ പ്രാപ്ത്യോനസൂയയ അന്വേഷായ പ്രഹ്ലാദാദിഭ്യ ഊജിവാൻ. ഷഷ്ടം അത്രേരപത്യതം വൃതഃ പ്രാപ്ത്യോനസൂയയ അന്വേഷകിമലർഗായ പ്രഹ്ലാദാദിഭ്യ ഊജിവാൻ. ഷഷ്ടം അത്രേരപത്യതം വൃത പ്രാപ്ത്യോനസൂയയ അന്വേഷകിമലർഗായ പ്രഹ്ലാദാദിഭ്യ ഊജിവാൻ. വ്യത്യാസം അത്രേരപത്യത്വം മാതാജി. മലയാളത്തിൽ വരുമ്പം മീനിങ്ങിൽ അങ്ങനെ തന്നെയാണ് എഴുതിയത്. പുത്രത്വം, വംശത്വം, അപത്യം പുത്രൻ, അനപത്യം പുത്രൻ ഇല്ലാത്ത അവസ്ഥ. നേരത്തെ വായിക്കാത്തവര് രണ്ടുപേരൊന്ന് വായിക്കാം. വായിച്ചോളൂ ജ്യോതി മാതാജി, വായിച്ചോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഷഷ്ടം അത്രേരപത്യത്വം വൃത പ്രാപ്തോനസൂയയാ അന്വേഷികിമലർക്കായ പ്രഹ്ലാദാദിഭ്യ ഊജിവാൻ. ഹരേ അന്വേഷകി മലർക്കായ പ്രഹ്ലാദാദിഭ്യ ഊജിവാൻ. അനീഷകീമലർഗായ പ്രഹ്ലാദഭ്യ ഊജിവാൻ. ഇന്നത്തെ സമയം കഴിഞ്ഞു. ഇനി നാളെ വായിക്കാട്ടോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. ശ്രീല